എടാ സംഭവിക്കാനുള്ള സംഭവിച്ചു, നീ ചെന്ന ഷൈനി ആയല്ലേ. ഇതൊരു വള്ളിക്കെട്ടായല്ലോ, എനിക്കിട്ട് പണിഞ്ഞതല്ലേ. നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട് MM മണി നടത്തിയ പ്രസ്താവനയെ താങ്കൾ എങ്ങനെയാണ് വിലയിരുത്തുന്നത്? MM മണി അങ്ങനെയൊന്നും പ്രസ്താവന നടത്തുന്ന ആളല്ല. അദ്ദേഹം സ്ത്രീ സംരക്ഷണത്തിന് വേണ്ടി, കുട്ടികളുടെ സംരക്ഷണത്തിന് വേണ്ടി, മനുഷ്യ സമൂഹത്തിൻ്റെ സംരക്ഷണത്തിന് വേണ്ടി പോരാടിക്കൊണ്ടിരിക്കുന്ന ആളാണ്. അതിനുവേണ്ടി ഒട്ടനവധി കഷ്ടതകൾ അനുഭവിച്ച മനുഷ്യന്, അദ്ദേഹത്തിൻ്റെ സഹോദരനെയൊക്കെ വെട്ടി നുറുക്കി കൊന്നതാണ്. അതൊന്നും പലരും മനസ്സിലാക്കിയിട്ടുണ്ടാകില്ല. ഏറ്റവും ദുഃഖങ്ങളും കഷ്ടപ്പാടും അനുഭവിച്ച് ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചുയർന്നു വന്ന നേതാവാണ് അദ്ദേഹം. ഉന്നതനായിട്ടുള്ള സാമൂഹ്യ രംഗത്തെ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്ന വ്യക്തിത്വമുള്ള ഒരാളാണ് അദ്ദേഹം. സ്ത്രീത്വത്തെ ഒരിക്കലും അവമാനിച്ചിട്ടില്ല, അവമാനിക്കില്ല. സ്ത്രീ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് അദ്ദേഹം നല്ലതുപോലെ അധ്വാനിച്ചു കൊണ്ടിരിക്കുന്ന ആളാണ്. പിന്നെ പ്രത്യേകിച്ച് സിനിമാ ലോകത്തെക്കുറിച്ചാണെങ്കിൽ അദ്ദേഹത്തിന് വലിയ താല്പര്യമാണ്. അദ്ദേഹം സിനിമ കാണും. സിനിമാ നടന്മാർ, നടിമാർ ഇതിൻ്റെ അവരുടെ അഭിനയത്തെക്കുറിച്ചൊക്കെ വലിയ ആരാധനയോടുകൂടി കാണുന്ന ഒരാളാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള വലിയ മനുഷ്യനാണ് അദ്ദേഹം. അതൊന്നും അറിയാതെ UDFകാർ വെറുതെ എന്തെങ്കിലും പറഞ്ഞ് നടക്കുന്നുണ്ടാവുള്ളവർ പറഞ്ഞത് അതിജീവിതയെ അഭിമാനിക്കുന്ന തരത്തിലായി പോയി പ്രസ്താവന എന്ന് പറഞ്ഞു. അത് പല ഇപ്പം നമുക്കറിയാം, ഇപ്പോൾ ഈ ഒരു വിഷയത്തിൽ അന്വേഷണം തുടരന്വേഷണം അവസാനിപ്പിച്ച ഘട്ടത്തിലേക്ക് വരെ കേസ് വന്നിരിക്കുകയാണ്. അപ്പം പൊതുജനങ്ങളിലുള്ള, പ്രത്യേകിച്ച് സ്ത്രീജനങ്ങൾക്കുള്ള ഒരു വിശ്വാസം നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്ക് വന്നിട്ടുണ്ടോ? ഇപ്പം അതിജീവിതയെ അപമാനിക്കുന്ന രീതിയിലാണ് പ്രസ്താവന എന്നുള്ളത് VD സ്വദേശൻ ഉൾപ്പെടെയുള്ളവർ പറഞ്ഞു കഴിഞ്ഞു. ഈ ഏറ്റവും അധികം സ്ത്രീകളെ ദ്രോഹിക്കുകയും പീഡിപ്പിക്കുകയും വേദനിപ്പിക്കുകയും ഒക്കെ ചെയ്തവരക്കൂടരൊക്കെ, അതൊന്നും ഇപ്പോൾ ഞാൻ ഈ തെരഞ്ഞെടുപ്പിൻ്റെ വിഷയമല്ലാത്തതുകൊണ്ട് ഇവിടെ പറയുന്നില്ല. ഇവിടെ ജനങ്ങളുടെ പ്രശ്നമാണ് ചർച്ച ചെയ്യേണ്ടത്. ഇവിടെ വികസനമാണ്, ഈ നാടിൻ്റെ സമഗ്ര വികസനം, അതിന് വേണ്ടിയിട്ടുള്ള നിലപാട് സ്വീകരിച്ച് പ്രവർത്തിക്കുക. ഇപ്പോൾ അതിജീവിത ഉൾപ്പെടെ കോടതിയിലേക്ക് പോയിരിക്കുന്നത് അന്വേഷണം ഇപ്പോൾ നടക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ്. അപ്പം അതിനെ എങ്ങനെയാണ് സാർ കാണുന്നത്? അതിജീവിതം അങ്ങനെ പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തുകൊണ്ടെന്ന് വെച്ചാൽ, അവരെ നേരത്തെ പറഞ്ഞിട്ടുള്ളത് ഈ ഗവൺമെൻറ് ആയതുകൊണ്ട്, പിണറായി ഗവൺമെൻറ് ആയതുകൊണ്ട് എനിക്ക് നീതി കിട്ടി, അന്വേഷണം ഫലപ്രദമായി, അന്വേഷണങ്ങളും നടപടികളുമെല്ലാം വളരെ തൃപ്തികരമാണ് എന്ന് പറഞ്ഞിട്ടുള്ളവരാണ് അതിജീവിത. അതുകൊണ്ട് അവരിങ്ങനെ പറയുന്നത് ഞാൻ കണക്കാക്കുന്നില്ല. നിലവിൽ തുടരന്വേഷണം അവസാനിപ്പിച്ചിരിക്കുന്ന ഘട്ടത്തിൽ തീർച്ചയായും നടി അങ്ങനൊരു കാര്യവുമായി രംഗത്ത് വന്നപ്പോൾ സർക്കാരിൽ വിശ്വാസമില്ല എന്ന് വേണം കരുതാൻ. അന്വേഷണം എവിടെയെങ്കിലും ഒരിക്കലും അവസാനിക്കൂലേ? അന്വേഷണം അവസാനിപ്പിക്കാൻ പാടില്ല എന്ന് പറയുന്നതിൻ്റെ അർത്ഥം എന്താണെന്നറിയോ? കുറ്റവാളിക്ക് ശിക്ഷ കൊടുക്കരുതെന്നാണ്. അന്വേഷണം അവസാനിപ്പിക്കാതെ കോടതിയിൽ നിങ്ങൾക്ക് ബാക്കി കാര്യങ്ങൾ സമർപ്പിക്കാൻ കഴിയുമോ? ഈ അന്വേഷണം തുടരണമെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം കേസ് നീട്ടിക്കൊണ്ടുപോകണമെന്നാണ്. അത് ഇരക്കെതിരാണ്. ഇപ്പം നിങ്ങൾ നോക്ക്, വിസ്മയ കേസ് എത്ര വട്ടെന്നാണ് കോടതിയിൽ വന്നത്? കനത്ത ശിക്ഷ വാങ്ങിച്ചു കൊടുത്തില്ലേ ഈ ഗവൺമെൻറ്? അതിനോട് നന്ദി രേഖപ്പെടുത്തു, ആ ഗവൺമെൻറ്റിനെ അഭിനന്ദിക്കൂ. എന്നിട്ടാകാം അടുത്ത സ്റ്റെപ്പ്. അതിനെക്കുറിച്ച് ഒറ്റ അക്ഷരം പറഞ്ഞില്ലല്ലോ ഇവരാരും, ഒന്നും ഉണ്ടെന്നില്ലല്ലോ. തീർച്ചയായും വിസ്മയ കേസിൽ വന്നിരിക്കുന്ന ഒരു വിധി എന്ന് പറയുന്നത് പ്രശംസിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. പക്ഷേ നിലവിൽ ഈ ഒരു നടി ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും പ്രതി ആരാണ്, കുറ്റവാളി ആരാണെന്നുള്ളതൊരു ചോദ്യചിഹ്നമായി തുടരുകയാണ്. കാരണം ഇത്രയും ഒരു സാധാരണ, ഇപ്പം ഒരു സാധാരണക്കാരിക്കാണ് ഇങ്ങനെ ഒരു സംഭവം സംഭവിച്ചെങ്കിൽ എന്നുള്ളത്. കാരണം ഇര പലപ്പോഴും രംഗത്തേക്ക് വരാതിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇത്രയും ധൈര്യം സംഭരിച്ചുകൊണ്ട് ഒരു നടി മുന്നോട്ട് വന്നത്. പക്ഷേ ഇപ്പോഴും കുറ്റവാളി ആരാണെന്നുള്ളത് നിങ്ങളിതൊന്നും മനസ്സിലാക്കാതെ പറയുന്നതാണ്. പരാതി കൊടുത്തു, അന്വേഷണം നടത്തി, അവർക്ക് തൃപ്തികരമാണ്, അവർ വക്കീലിനെ പറഞ്ഞു, അവരെ നിശ്ചയിച്ച വക്കീലിനെ നിശ്ചയിച്ചു കൊടുത്തു ഗവൺമെൻറ്, അവരൊരു വനിതാ ജഡ്ജിയുടെ മുമ്പിലേക്ക് കേസ് പോകണമെന്ന് പറഞ്ഞു. ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു. പിന്നെന്താ, ഇപ്പോഴും കുറ്റവാളിയെ കണ്ടെത്താൻ പറ്റാത്തത് ഒരു അന്വേഷണ സംഘത്തിന് ഒരു പരാജയമായിട്ട് വേണം കരുതാൻ. അന്വേഷണ സംഘം അന്വേഷണം നടത്തുമല്ലേ ചെയ്യുക? അന്വേഷണ സംഘം അന്വേഷണം നടത്തല്ലേ ചെയ്യുക? ഇനി അന്വേഷണം നീട്ടിക്കൊണ്ടുപോകണമെന്ന് പറയുന്നത് ഈ കേസ് അവസാനിപ്പിക്കരുത്, ഈ സ്ത്രീക്ക് നീതി കിട്ടരുത്, ഇരക്ക് നീതി കിട്ടരുത്, അതിന് നീട്ടിക്കൊണ്ടുപോകാനായി ഇവരെല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഈ UDFകാർ ഈ കേസിൽ നിന്ന് ഇരക്കെതിരായിട്ടുള്ള നിലപാടാണ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ശരി.